കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം വടക്കൻ ആന്ധ്രാപ്രദേശിന്റെയും തെക്കൻ ഒഡീഷയുടെയും തീരപ്രദേശങ്ങളിലും മധ്യ ബംഗാൾ ഉൾക്കടലിലുമായി സ്ഥിതി ചെയ്യുന്നു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇതിന്റെ ശക്തി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ 16-ാം തീയതി വടക്കൻ തീര ആന്ധ്രാപ്രദേശിലും ഛത്തീസ്ഗഡിലും, 16-നും 17-നും തെക്കൻ ഒഡീഷയിലും വിദർഭയിലും, 17-ന് മധ്യപ്രദേശിലും ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള തീരത്ത് ലക്ഷദ്വീപ് പ്രദേശത്തിനും തൊട്ടടുത്തുള്ള തെക്ക് കിഴക്കൻ അറബിക്കടലിനു മുകളിലുമാണ് രണ്ടാമത്തെ ന്യൂനമർദ്ദം. അതിന്റെ സ്വാധീനത്തിൽ അടുത്ത 2 ദിവസങ്ങളിൽ തീരപ്രദേശത്തും തെക്കൻ ഉൾനാടൻ കർണാടകയിലും കേരളത്തിലും മാഹിയിലും തമിഴ്നാട്ടിലും ഒറ്റപ്പെട്ട കനത്ത മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ഒറ്റപ്പെട്ട അതിശക്തമായ മഴ നാളെ ഒക്ടോബർ 16-ന് കേരളം, മാഹി, തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ എന്നിവിടങ്ങളിൽ ആഞ്ഞടിച്ചേക്കാം. അതേസമയം ഇന്നും കേരളത്തിൽ മഴ ശക്തമായി തുടരുന്നു. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമാണ് മഴ ശക്തമായിരിക്കുന്നത്. ഇടിയോടുകൂടിയ മഴയിൽ തിരുവനന്തപുരത്തും എറണാകുളത്തുമെല്ലാം നഗരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് 2391.12 അടിയായി ഉയർന്നു. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് 128.80 അടിയിലാണ് എത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം ചെമ്പകമംഗലത്ത് മഴയിൽ വീടിന്റെ ചുമരിടിഞ്ഞു വീണു. 2 കുട്ടികൾക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി കുട്ടികൾ ഉറങ്ങിയായിരുന്ന കട്ടിലേക്കാണ് ചുമരിടിഞ്ഞു വീണത്. അത്ഭുതകരമായി കുട്ടികൾ രക്ഷപ്പെട്ടു. കാര്യമായ പരിക്കുകളില്ല. ശക്തമായ മഴയിൽ കുട്ടനാട്ടിൽ പല ഭാഗത്തും രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായി. AC റോഡിൽ പള്ളിക്കൂട്ടുമ്മ രാമങ്കരി ഭാഗത്ത് വെള്ളം കയറി. ഇടുക്കിയിൽ പല സ്ഥലങ്ങളിലും ഇടവിട്ട് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഹൈറേഞ്ച് മേഖലയിലാണ് മഴ ശക്തമായിട്ടുള്ളത്. കേരളത്തിൽ വരും മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചതായി കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി രാവിലത്തെ അറിയിപ്പിൽ അറിയിക്കുന്നു. നിലവിലുള്ള ന്യൂനമർദ്ദങ്ങൾ ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യതയില്ലെന്നാണ് IMD അറിയിക്കുന്നത്.